നെക്സ്റ്റ് നമുക്ക് ടിമ്പറിൻ്റെ ഡിഫക്റ്റുകളെ കുറിച്ച് നോക്കാം. PSC റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നൊരു പോർഷനാണിത്. സോ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ടിമ്പറിലെ ഡിഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു ഇറഗുലാരിറ്റീസ് ആ ടിമ്പർ പീസിലൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡിഫക്റ്റ് എന്ന് പറയും. ഒരു ടിമ്പർ പീസിൽ എന്തെങ്കിലും ഡിഫക്റ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് അതിൻ്റെ സ്ട്രെങ്ത്തിനെയും ഡ്യൂറബിലിറ്റിയെയും കൂടാതെ യൂട്ടിലിറ്റി വാല്യൂക്ക് എന്ത് ചെയ്യും, റെഡ്യൂസ് ചെയ്യും. ഓക്കെ, നമുക്കപ്പം ഏതൊക്കെയാണ് ഡിഫക്റ്റുകളെന്ന് നോക്കാം. ഫസ്റ്റാണ് ബേൾസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഫിഗറിൽ കാണുന്നുണ്ടാവും. ടിമ്പറിൻ്റെ ഒരു സൈഡിൽ എന്താണ് ഒരു അബ്നോർമലുള്ള ഒരു ഗ്രോത്ത് ഫോം ചെയ്യുക. അതിനാണ് നമ്മളെന്തെന്ന് പറയുക, ബേൾസ് എന്ന് പറയുക. അതെന്തെങ്കിലും ഇഞ്ചുറി എന്തെങ്കിലും കൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടാകുന്നത്. ഓക്കെ, നെക്സ്റ്റ് റിൻറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, ലിവിങ് ട്രീയിലോ ഡെഡായിട്ടുള്ള ട്രീയിലൊക്കെ ഒരു കേവ്ഡ് സ്വെല്ലിങ് ഒക്കെ ചെയ്യുക. ഇങ്ങനെ ഈ വീങ്ങി തടിച്ചേക്കില്ലേ, അതിലൊരു കേവ്ഡ് സ്വെല്ലിങ് ഒക്കെ ചെയ്യുന്നതാണ് നമ്മളെന്താ പറയുക, റിൻറ്റുകൾസ് എന്ന് പറയുക. ഓക്കെ, നെക്സ്റ്റ് കേസ് ഹാർഡനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടിമ്പറിൻ്റെ ഏറ്റവും ഔട്ടർ ലെയർ വല്ലാതെ അബ്നോർമലി ഹാർഡായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ഒരു കണ്ടീഷനാണ് നമ്മളെന്താ പറയുക, കേസ് ഹാർഡനിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് മെയിനായിട്ടും ഈ ഒരു കേസ് ഹാർഡനിങ് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മളെന്താ പറയുക, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സീസണിങ് മൂലമൊക്കെയാണ് ഇങ്ങനെയൊരു ഡിഫക്റ്റ് ഉണ്ടാകുന്നത്. നെക്സ്റ്റ് ഡിഫക്റ്റായിട്ട് നമുക്ക് പറയാനുള്ളത് ചെക്ക് എന്ന് പറയുന്നതാണ്. ചെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വുഡിൻ്റെ ഫൈബേഴ്സൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1 ഇൻറ്റു തൊട്ട് ഒരു അത്ര ഇൻറ്റു ഒന്നും ഉണ്ടാവില്ല. വളരെ ഒരു ഫ്യൂ സെൻറ്റിമീറ്റേഴ്സിൽ മാത്രം ജസ്റ്റ് ആ വുഡ് ഫൈബേഴ്സ് എന്തായിരിക്കും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നൊരു കണ്ടീഷനാണ് നമ്മളെന്താ പറയുക, ചെക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ചെക്ക് ഒരിക്കലും 1 എൻഡ് ടു അനദർ എൻഡിലേക്ക് മൊത്തമായിട്ടൊന്നും ഈ സെപ്പറേഷൻ ഉണ്ടാവില്ല. ചെക്ക് 4 ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എൻഡ് ചെക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, സെപ്പറേഷൻ ഒക്കെ ചെയ്യുന്നത് എൻഡിലായിരിക്കും. ഇൻറ്റേർണലാണെങ്കിൽ ഇൻറ്റേർണലി ആയിരിക്കും. സർഫസ് ആണെങ്കിൽ സർഫസിലായിരിക്കും. പിന്നെ ത്രൂ ചെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മാത്രം അതിൻ്റെ ഒരു പീസ് ഓഫ് ടിമ്പറിൽ മൊത്തമായിട്ട് അതിങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കും. ആ സെപ്പറേഷൻ, അതിനാണ് നമ്മളെന്താ പറയുക, ത്രൂ ചെക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഡിഫക്റ്റാണ് കൊളാപ്സ് എന്ന് പറയുന്നത്. കൊളാപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഡ്രൈയിങ് ചെയ്യുന്ന സമയത്ത് ഈ ടിമ്പറിൻ്റെ ചില ഭാഗങ്ങൾ വളരെ പെട്ടെന്ന് ഡ്രൈ ആവും. ചില ഭാഗം ടൈം എടുത്തിട്ടായിരിക്കും ഡ്രൈ ആവുക. ആ ഒരു സമയത്ത്, അതായത് ഒരു ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡ്രൈയിങ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഷ്രിങ്കേജ് ഒക്കെ ചെയ്യും. അങ്ങനെ വരുന്ന ഡിഫക്റ്റാണ് നമ്മൾ കൊളാപ്സ് എന്ന് പറയുന്നത്. ഈ ഷ്രിങ്കേജ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്, വളരെ ലോ ടെമ്പറേച്ചറിൽ നമ്മൾ ഈ ഡ്രൈയിങ് നടത്തുക എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റാണ് ബോ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബോയിങ് എന്ന് പറയുന്നു. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കർവേച്ചർ ഫോം ചെയ്യുന്നത് നമ്മുടെ ഡയറക്ഷൻ ഓഫ് ലെങ്ത്തിൻ്റെ ഡയറക്ഷനിലാണ് നമ്മുടെ കർവേച്ചർ ഫോം ചെയ്യുന്നത്. എന്തെന്ന് പറയും, ബോയിങ് എന്ന് പറയും. ഓക്കെ, ഇതിനും മെയിനായിട്ട് കാരണം നമ്മൾ ഈ അൺഈവനായിട്ടുള്ള ഡ്രൈയിങ് ആണ്. ഓക്കെ, സീസണിങ്ങും അൺഈവൻ ഡ്രൈയിങ് ആൻഡ് സീസണിങ് ഒക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ബോയിങ്ങിൻ്റെയൊക്കെ കാരണം. ഓക്കെ, നെക്സ്റ്റാണ് കപ്പ് എന്ന് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ കപ്പിംഗ് എന്ന് പറയുന്നു. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ലെങ്ത്തിൻ്റെ ഡയറക്ഷനാണ് കർവേച്ചർ ഫോം ചെയ്യുന്നതെങ്കിൽ ഇവിടെ ട്രാൻസ്വേഴ്സ് ഡയറക്ഷൻ അല്ലെങ്കിൽ വിഡ്ത്ത് വൈസിലാണ് നമ്മൾ എന്തുണ്ടാകുന്നത്, കർവേച്ചർ ഫോം ചെയ്യുന്നത്. അതിനാണ് നമ്മൾ കപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റാണ് സ്പ്രിങ് എന്ന് പറയപ്പെടുന്നത്. സ്പ്രിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എലോങ് ദ എഡ്ജിലാണ് കർവേച്ചർ ഫോം ചെയ്യുന്നതെങ്കിൽ അതിനെന്ത് പറയും, സ്പ്രിങ് എന്ന് പറയും. ഓക്കെ, ഈ സ്പ്രിങ്ങിൽ അതിൻ്റെ ഫേസിനെയൊന്നും അത് അഫക്റ്റ് ചെയ്യില്ല. ഫേസ് എന്തായിരിക്കും, ഓൾവേസ് റിമൈനിങ് ഫ്ലാറ്റായിട്ട് തന്നെ ഉണ്ടാവുക. അതിൻ്റെ എലോങ് ദ എഡ്ജിൽ മാത്രമേ എന്താവുള്ളൂ, കർവേച്ചർ ഫോം ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് മാറിപ്പോകാതിരിക്കുക. ജസ്റ്റ് അതായത് ലെങ്ത്തിൻ്റെ ഡയറക്ഷൻ ഓഫ് ലെങ്ത്ത് ആണെങ്കിൽ കർവേച്ചർ ഏതായിരിക്കും, ബോയിങ് ആണ്. നെക്സ്റ്റ് കപ്പിംഗ് ആണെങ്കിൽ ട്രാൻസ്വേഴ്സ് ഡയറക്ഷനാണ്. സ്പ്രിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലോങ് ദ എഡ്ജാണ്. ഓക്കെ, നെക്സ്റ്റ് ഡിഫക്റ്റാണ് ട്വിസ്റ്റഡ് ഫൈബർ എന്ന് പറയപ്പെടുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടിമ്പർ പീസിൽ വൺ ഡയറക്ഷനിൽ തന്നെ ഒരു കോൺസ്റ്റൻറ്റ് ഫോഴ്സ്, ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്യുകയാണെങ്കിൽ അത് ചെറുതായിട്ട് ഇങ്ങനെ ട്വിസ്റ്റാവും. ഓക്കെ, ട്വിസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. ആ ഒരു ഡിഫക്റ്റിനാണ് നമ്മളെന്ന് പറയുന്നത് ട്വിസ്റ്റഡ് ഫൈബർ എന്നറിയപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റാണ് റാപ്പ് എന്നറിയപ്പെടുന്നത്. റാപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനി വേരിയേഷൻ ഫ്രം എ ട്രൂ ഫ്ലാറ്റ് സർഫേസ്. നമ്മുടെ ഫ്ലാറ്റ് സർഫേസിൽ നിന്ന് എന്തെങ്കിലും ചെറിയ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മളെന്ന് പറയും, റാപ്പ് എന്ന് പറയും. നെക്സ്റ്റാണ് അപ്സെറ്റ് എന്ന് പറയുന്നത്. അപ്സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക,
ഈ മരം മുറിക്കുന്ന സമയമുണ്ടല്ലോ, ഫെല്ലിങ്ങിൻ്റെ ടൈമിങ്ങിൽ എന്താ പറയുക, നമ്മുടെ മരത്തിനുണ്ടാകുന്ന ഒരു ഫ്രാക്ചേഴ്സ്, ഫൈബറൊക്കെ എന്താവും, ഫൈബേഴ്സിനൊക്കെ ഫ്രാക്ചർ ഉണ്ടാവും. ആ ഒരു ഡിഫക്റ്റിനാണ് നമ്മളെന്താ പറയുക, അപ്സെറ്റ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആണ് ചിപ്പ് മാർക്ക്. ചിപ്പ് മാർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇംപ്രോപ്പർ ആയിട്ടുള്ള സോയിങ് മൂലം ഉണ്ടാകുന്നൊരു ഡിഫക്റ്റാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുക, ഈ ചിപ്പായിട്ട് വരുന്ന ആ ഒരു സൈൻ ഉണ്ടല്ലോ, അതായത് ഫിനിഷ് ചെയ്തിരിക്കുന്ന സർഫസിൽ ചെറിയ ചെറിയ മാർക്കും സൈൻസൊക്കെ കാണിക്കുക. അതിനാണ് നമ്മൾ എന്താ പറയുക, അതിനെയാണ് നമ്മൾ ചിപ്പ് മാർക്ക് എന്ന രീതിയിൽ പറയുന്നത്. ഓക്കെ, ഡയഗണൽ ഗ്രേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഫിനിഷായ സർഫസിൽ എന്തായാലും ഈ ഡയഗണലിലുള്ള മാർക്ക് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയും, ഡയഗണൽ ഗ്രേ എന്ന് പറയും. ഓക്കെ, ഇതും ഒരു എന്താ പറയുക, ഇംപ്രോപ്പർ ആയിട്ടുള്ള സോയിങ് മൂലം ഉണ്ടാകുന്ന ഒരു ഡിഫക്റ്റ് തന്നെയാണ്. നെക്സ്റ്റാണ് ടോൺ ഗ്രെയിൻ. ടോൺ ഗ്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിനിഷ്ഡ് സർഫസിൽ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ ഡിപ്രഷൻസ്, അതായത് നമ്മുടെ ഈ ടൂള് അതൊക്കെ ചെറുതായിട്ട് അതിൻ്റെ പൊക്കത്ത് വീണിട്ടൊക്കെ ചെറിയ ചെറിയ ഡിപ്രഷനൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ടോൺ ഗ്രെയിൻ എന്ന് പറയും. നെക്സ്റ്റാണ് വെയിൻ അല്ലെങ്കിൽ വെയിൻ എഡ്ജ് എന്നറിയപ്പെടുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫിഗറിൽ കാണുന്നുണ്ടാവും, അതായത് നമ്മുടെ ആ ടിമ്പറിൻ്റെ ഒറിജിനൽ റൗണ്ടഡ് സർഫസ് അല്ലേ, അത് അതേപോലെ തന്നെ നമ്മുടെ ഈ മാനുഫാക്ചർ ചെയ്ത പീസിലും കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും, വെയിൻ എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് ഡിഫക്റ്റാണ് വിൻഡ് ക്രാക്സ് എന്നറിയപ്പെടുന്നത്. വിൻഡ് ക്രാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വുഡൻ സർഫസ് അറ്റ്മോസ്ഫിയറിലേക്ക് എക്സ്പോസ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ അറ്റ്മോസ്ഫിയറിക് ഏജൻസീസ് ആയിട്ടുള്ള എന്താ പറയുക, സണ്ണ്, വിൻഡിൻ്റെയൊക്കെ ഒരു പ്രസൻസ് പോലും അതിൻ്റെ എന്താവും, ആ ഒരു ബാർക്കിൽ കുറച്ച് ക്രാക്സുകൾ ഫോം ചെയ്യും. അതിനാണ് നമ്മൾ എന്താ പറയുക, വിൻഡ് ക്രാക്ക് എന്നറിയപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റാണ് കാലക്സ് എന്ന് പറയുന്നത്. കാലക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഈ വൂണ്ടഡ് ആയിട്ടുള്ള ട്രീയുടെ പോർഷൻസ് ഉണ്ടാവുമല്ലോ, അവിടെ ഒരു തിൻ സോഫ്റ്റ് ടിഷ്യൂ വന്നിട്ട് കവർ ചെയ്തിട്ടുണ്ടാകുന്ന ഒരു ഡിഫക്റ്റിനെയാണ് നമ്മളെന്ന് പറയുന്നത് കാലക്സ് എന്നറിയപ്പെടുന്നത്. നെക്സ്റ്റാണ് നോട്ട്സ് എന്ന് പറയുന്നത്. നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ബ്രാഞ്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് അവിടെ ഇങ്ങനെ കറക്റ്റ് അതിൻ്റെ ഒരു സിമ്പിൾ ഇങ്ങനെ എടുത്ത് കാണിക്കില്ലേ, ആ ഒരു ഡിഫക്റ്റിനെയാണ് നമ്മളെന്താ പറയുക, നോട്ട് എന്നറിയപ്പെടുന്നത്. ഓക്കെ, നോട്ടിനെ അഗെയിൻ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇതാണ് ലൂസ് ഓർ ഡെഡ് നോട്ട് എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഈ ലൂസ് ഓർ ഡെഡ് നോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രീ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചസ് എന്താവുക, ബ്രോക്കൺ ആയി പോകുക അല്ലെങ്കിൽ കട്ട് ഓഫ് ആയി പോകുന്ന സമയത്ത് അവിടെ ഒരു എന്താ പറയുക, ഇറഗുലർലി ഉള്ളൊരു ബ്രാഞ്ചിൻ്റെ ആ ഒരു കട്ടായ സിമ്പിളാണ് കാണിക്കുക. അതിനാണ് നമ്മളെന്താ പറയുന്നത്, ലൂസ് ഓർ ഡെഡ് നോട്ട് എന്നറിയപ്പെടുന്നത്. അത് നെക്സ്റ്റാണ് ലൈവ് ഓർ സൗണ്ട് നോട്ട് എന്നറിയപ്പെടുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരം മുറിക്കുന്ന സമയത്ത് തന്നെ മുറിച്ച് മാറ്റുമ്പോൾ അവിടെ കാണിക്കുന്ന സിമ്പിൾ. ഇതിനെന്താ വെച്ചാൽ ഇത് വളരെ ഫിനിഷ് ആയിരിക്കും, കറക്റ്റ് എന്താ പറയുക, കറക്റ്റ് അവിടെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഈ ഒരു നോട്ട് ഉണ്ടല്ലോ, ഈ ഒരു നോട്ട്, അതായത് ആ ബ്രാഞ്ച് കട്ടായിട്ടുള്ള ആ സിമ്പിൾ നമുക്ക് ഫൈനൽ അപ്പിയറൻസിന് വളരെ എന്താ പറയുക, ഒരു ബ്യൂട്ടി ആൻഡ് എഫക്റ്റൊക്കെ ആയിട്ട് നമുക്കിതിനകത്ത് കൺസിഡർ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡിഫക്റ്റാണ് ഷെയ്ക്സ് എന്നറിയപ്പെടുന്നത്. ഷെയ്ക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്രാക്കുകൾ ഫോം ചെയ്യുന്നതിന് തന്നെയാണ് പറയുന്നത്. അതായത് ഒരു പാർഷ്യലിൽ കംപ്ലീറ്റ് സെപ്പറേഷൻ ബിറ്റ്വീൻ അഡ്ജോയിൻ ലെയേഴ്സ് ഓഫ് ഫുഡാണ്. ഓക്കെ, അത് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഹാർട്ട് ഷേക്ക് എന്നറിയപ്പെടുന്നത്. ഹാർട്ട് ഷേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൻട്രൽ പോർഷനായിട്ടുള്ള എന്താ പറയുക, പിത്തില്ലേ, ആ പിത്തിൽ നിന്ന് സാപ്വുഡിലേക്ക് ഒരു ക്രാക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നതാണെങ്കിൽ അതിനെ നമ്മളെന്ന് പറയും ഹാർട്ട് ഷേക്ക് എന്ന് പറയും. നോർമലി അത് നമ്മളെ മെഡുലറി റേസിൻ്റെ ഡയറക്ഷനിൽ തന്നെയായിരിക്കും ആ ഒരു ക്രാക്ക് ഫോം ചെയ്യുക. ഈ ഒരു ക്രാക്ക് എന്താ പറയുക, ഹാർട്ട് ഷേക്ക് കൂടുതലായിട്ടും കാണപ്പെടുന്നത് നമ്മുടെ ഈ മെച്യൂർഡ് ട്രീസിലൊക്കെയാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ വളരെ ക്വിക്കായിട്ട് അതിൻ്റെ സെൻട്രൽ പാർട്ട് ഡ്രൈ ആവുന്ന സമയത്തും ഈ ഒരു ക്രാക്ക് ഫോം ചെയ്യാറുണ്ട്. ഓക്കെ, നെക്സ്റ്റാണ് സ്റ്റാർ ഷേക്ക്. ഹാർട്ട് ഷേക്ക് പിത്തിൽ നിന്ന് സാപ്വുഡിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതെങ്കിൽ സ്റ്റാർ ഷേക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും, ബാർക്കിൽ നിന്ന് സാപ്വുഡിലേക്ക്, അതായത് ഏറ്റവും ഔട്ടർ ലെയർ ആയിട്ടുള്ള ബാർക്കിൽ നിന്ന് സാപ്വുഡിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്യുക. ഇതിൻ്റെ ഈ സ്റ്റാർ ഷേക്കിൻ്റെ ഏറ്റവും ഔട്ടർ ആയിട്ടുള്ള ഈ ബാർക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെയായിരിക്കും അതിൻ്റെ എന്തുണ്ടാവുക, അതിന് ആ ഒരു ക്രാക്കിന് വിഡ്ത്ത് കൂടുതലുണ്ടാവുക. ഓക്കെ, നെക്സ്റ്റാണ് കപ്പ് ഷേക്ക് അല്ലെങ്കിൽ റിംഗ് ഷേക്ക് എന്നറിയപ്പെടുന്നത്. കപ്പ് ഷേക്ക് അല്ലെങ്കിൽ റിംഗ് ഷേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സർക്കുലാർ ഡയറക്ഷനിലായിരിക്കും എന്തുണ്ടാവുക, അവിടെ ഒരു ഇത് ഫോം ചെയ്യുക. അതായത് നോർമലി നമ്മുടെ ആനുവൽ റിങ്സിൻ്റെ ഡയറക്ഷനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഡയറക്ഷനിലായിരിക്കും ക്രാക്ക് ഫോം ചെയ്യുക. ഈ എന്താ പറയുക, ഒരു വളരെ ചെറിയൊരു പാർട്ട് മാത്രമേ നമ്മുടെ ഈ ക്രാക്ക് ഫോം ആവുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കപ്പ് ഷേക്ക് എന്ന് പറയും.
ചെറിയൊരു പോർഷൻ മാത്രം. അതേസമയം നമ്മൾ ഏകദേശം ആ ഒരു ഫുൾ റൗണ്ടായിട്ട് ക്രാക്ക് ഫോം ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെന്ത് പറയും? റിംഗ് ഷേക്ക് എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് ആണ് റേഡിയൽ ഷേക്ക്. റേഡിയൽ ഷേക്ക് നമ്മുടെ സ്റ്റാർ ഷേക്ക് അല്ലേ, അതായത് ബാർക്കിൽ നിന്ന് സാപ്പിലേക്ക് ക്രാക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ സ്റ്റാർ ഷേക്ക്, ഏകദേശം അതിന് സിമിലർ തന്നെയാണ്. പക്ഷേ മെയിനായിട്ട് ഈ റേഡിയൽ ഷേക്സ് ഒക്കെ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ സീസണിങ്ങിന് വേണ്ടിയിട്ട് ടിമ്പർ പീസ് നമ്മൾ ഈ സൺലൈറ്റിലേക്ക് എക്സ്പോസ് ചെയ്ത് വെക്കുമല്ലോ, ആ സമയത്താണ് ഇത് കൂടുതലും അങ്ങനെ ഫോം ചെയ്യാനുള്ള കാരണം. അപ്പം ഈ റേഡിയൽ ഷേക്ക് മൂലം ഉണ്ടാകുന്ന ക്രാക്സ് എന്ന് പറയുന്നത് ഫൈനായിരിക്കും, കൂടാതെ ഇറഗുലർ ആൻഡ് ന്യൂമറസ് ആയിരിക്കും. പിന്നെ മെയിനായിട്ടും ഈ ഒരു റേഡിയൽ ഷേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രീസിൻ്റെയൊക്കെ അൺഈക്വലായിട്ടുള്ള ഗ്രോത്തും, കൂടാതെ എന്താ പറയുക അറ്റ്മോസ്ഫിയറിക് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവില്ല, അറ്റ്മോസ്ഫിയറിൽ പല ചേഞ്ചസ് ഒക്കെ വരും, അതും പിന്നെ കൂടാതെ എന്താ പറയുക നമ്മുടെ ഈ വിൻഡിൻ്റെയൊക്കെ ട്വിസ്റ്റിങ് ആക്ഷൻ മൂലമൊക്കെയാണ് കൂടുതലായിട്ട് ഈ റേഡിയൽ ഷേക്സ് ഉണ്ടാകുന്നത്. ഓക്കെ, മെയിൻലി ഇത്രയൊക്കെയാണ് നമ്മുടെ ഡിഫക്റ്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു സ്ലൈഡ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഡിഫക്റ്റ് ഡ്യൂ ടു എന്ന് പറഞ്ഞിട്ട് സീസണിങ്, നാച്ചുറൽ ഫോഴ്സസ്, സോയിങ്. അതായത് ഈ ഓരോ ഡിഫക്റ്റും എന്ത് മൂലമാണ്, എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് വെച്ചിട്ട് അതിനെ ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. സീസണിങ് മൂലം ഉണ്ടാകുന്ന ഡിഫക്റ്റുകൾ ഏതൊക്കെയാണ്, നാച്ചുറൽ ഫോഴ്സസ് മൂലം ഉണ്ടാകുന്ന ഏതൊക്കെയാണ്, സോയിങ് മൂലം ഉണ്ടാകുന്ന ഏതൊക്കെയാണ്. അത് ഞാൻ ഓരോന്നിൻ്റെയും കൂടെ എടുത്തെടുത്ത് പറയാതിരുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്തൊക്കെയാണ് ഡിഫക്റ്റുകളെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ കൂടാതെ അത് ഏത് കാറ്റഗറിയിൽ വരുന്നതെന്ന് കൂടെ നോക്കുക. അത് എന്താണ് അതിൻ്റെ കാരണം കൂടെ നോക്കി വെക്കുക. അതായത് സീസണിങ് മൂലം ഉണ്ടാകുന്ന ഡിഫക്റ്റുകളാണ് ബോയിങ്, കപ്പിങ്, കേസ് ഹാർഡനിങ്, ചെക്ക്, കൊളാപ്സ്, സ്പ്രിങ്, വ്രാപ്പ് എന്നിവ. നാച്ചുറൽ ഫോഴ്സസ് മൂലം ഉണ്ടാകുന്നതാണ് വിൻഡ് ക്രാക്ക്, കാലസ്, ബേൾസ്, റിൻറ്റുകൾ, നോട്ട്, ഷെയ്ക്സ്. ഷെയ്ക്കിൽ തന്നെ നമ്മൾ പറഞ്ഞു സ്റ്റാർ ഷേക്ക്, റേഡിയൽ ഷേക്ക്, റിംഗ് ഷേക്ക്, അങ്ങനെ കുറച്ച് ഷേക്കുകളുണ്ട്. പിന്നെ ട്വിസ്റ്റഡ് ഫൈബേഴ്സ്, അപ്സെറ്റ് എന്നിവ. സോയിങ് മൂലം ഉണ്ടാകുന്നതാണ് ചിപ്പ് മാർക്ക്, ഡയഗണൽ ഗ്രെയിന്, ടോൺ ഗ്രെയിന്, വെയിൻ അല്ലെ വെയിനി എഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ.